Hello, my dear student. Today discuss about from birds. അല്ലേ പക്ഷികൾ ഇഷ്ടമാണോ പക്ഷികൾ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ? ലുക്ക് അറ്റ് ദ പിക്ചർ. ഈ പക്ഷികളെ പിക്ചർ കൊടുത്തിട്ടുണ്ട് പേജ് നമ്പർ 52 അല്ലേ? ബ്ലാക്ക് കളറിലുണ്ട്, ഗ്രീൻ കളറിൽ, ബ്രൗൺ കളറിലൊക്കെ ഉണ്ട് അല്ലേ? നമുക്ക് ഓരോ പേരൊക്കെ ഒന്ന് നോക്കാം അല്ലേ? ഡക്ക് നമ്മൾ പഠിച്ചല്ലോ, ഡി ഫോർ ഡക്ക്. ക്രോൻ്റെ കഥ പഠിച്ചില്ലേ നമ്മൾ? ക്രോൻ്റെ കളറ് ബ്ലാക്ക്. ഹെന്ന് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവില്ലേ ഹെന്ന്, കോഴി. പാരറ്റ് ഗ്രീൻ കളർ, പാരറ്റിൻ്റെ ബീക്ക് നോക്ക്, റെഡ് കളർ അല്ലേ? പീക്കോക്ക് നമ്മുടെ നാഷണൽ ബേർഡാണ് ആര്? പീക്കോക്ക് അല്ലേ? ഡാൻസ് ഒക്കെ ചെയ്യണ ബേർഡ് ആരാണ്? പീക്കോക്ക്. ഓൾ മൂങ്ങ. ഓക്കെ, വൺസ് മോർ. ഡക്ക്, crow, hen, parrot, peacock, all. നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് ക്വസ്റ്റ്യൻസുകൾ വരും. പിക്ചർ തന്നിട്ട് നെയിം പറയാനുണ്ടാവും, അല്ലാതെ കുറച്ച് ചെറിയ ക്വസ്റ്റ്യൻസുകൾ വരും. നമുക്കൊന്ന് നോക്കാം അല്ലേ, എന്തൊക്കെ ക്വസ്റ്റ്യൻസാണ് വരിക? ഫസ്റ്റ്, നെയിം ഓഫ് ഫോർ നാഷണൽ ബേർഡ്, നമ്മുടെ ദേശീയ പക്ഷി ഏതാന്ന് ചോദിക്കും. ഏതാണ്? പീക്കോക്ക്. നാഷണൽ ഫ്രൂട്ട് നമ്മൾ പഠിച്ചു, ഏതാണ്? മാംഗോ. നാഷണൽ ഫ്ലവർ ലോട്ടസ്. നാഷണൽ ബേർഡ് പീക്കോക്ക്. ഓക്കെ, നെക്സ്റ്റ്, ഗ്രീൻ കളർ ബേർഡ് പാരറ്റ്. ഓക്കെ, അതേപോലെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, സെയിം ക്വസ്റ്റ്യൻ. ബ്ലാക്ക് കളർ ബേർഡ് ക്രോ. ഡാൻസിങ് ബേർഡ്, ഡാൻസ് ചെയ്യണ പീലൊക്കെ ഇങ്ങനെ വിടർത്തി ഡാൻസ് ഒക്കെ ചെയ്യണ ബേർഡ് ഏതാണ്? പീക്കോക്ക് അല്ലേ? ഈ നെക്സ്റ്റ്, ടാൾക്കിംഗ് ബേർഡ്, സംസാരിക്കണം. നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ തിരിച്ച് സംസാരിക്കണ ബേർഡ് ഏതാ? പാരറ്റ് അല്ലേ? നമുക്ക് ഇവരൊക്കെ എന്തൊക്കെ തരിക? വിച്ച് ബേർഡ് ഗിവ് us എഗ്സ് അല്ലേ? ഹെന്നും ഡക്കൊക്കെ നമുക്ക് എഗ്സ് തരും. ഇവരുടെ എഗ്സ് ഒന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ? ഇല്ല. ഡക്കിൻ്റെ ഹെന്നിൻ്റെ ഒക്കെ നമുക്ക് കഴിക്കാം അല്ലേ? നെയിം ബേർഡ് ദാറ്റ് ക്യാൻ സീ അറ്റ് നൈറ്റ് ഓൾ. ഒരു ബേർഡ് ഉണ്ട് അതിൽ. ഈ ബേർഡിന് രാത്രിയാണ് കാഴ്ചശക്തി. രാവിലെ അതിങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കും. കാരണം എന്താ? ഇനി കാഴ്ചയല്ല, പിന്നെ എങ്ങനെ പറന്നു പോവുക? ആരാണത്? ഓൾ അല്ലേ? ബേർഡ് ദാറ്റ് ക്യാൻ സീ അറ്റ് നൈറ്റ്, നൈറ്റിൽ കാഴ്ചയുള്ള ഒരു ബേർഡ്. ഓൾ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഡാൻസിങ് ബേർഡ്, നാഷണൽ ബേർഡ്, ബ്യൂട്ടിഫുൾ ബേർഡ്, എല്ലാവരും ബ്യൂട്ടിഫുൾ ആണ് അല്ലേ? ഗ്രീൻ ബേർഡ്, ബ്ലാക്ക് ബേർഡ്, എഗ്സ് തരുന്ന ബേർഡ്. ഓക്കെ, സെറ്റല്ലേ?